ദോഹയിലെ ശുശ്രൂഷയിൽ മുമ്പ് നിൽക്കുന്ന ബ്രദർ എബി, എബിയുടെ വായിലുണ്ടായ അൾസറുകൾ ഒരേ സമയം, അത് കൂടുതൽ അടുത്തറിയാവുന്നത് നവീൻ ബ്രദറാ, ഒരേ സമയം എത്ര അൾസർ വരെ ഉണ്ടായിരുന്നു? 30-ലധികം അൾസർ ഒരേ സമയത്ത്, വലിയ അൾസറുകൾ. അത് വർഷങ്ങളോളം, 6 വയസ്സിൽ തുടങ്ങിയിട്ട് അന്ന് ഇത് പ്രാർത്ഥിക്കുമ്പോൾ അന്ന് അദ്ദേഹത്തിന് 36 വയസ്സാവുള്ളൂ. 36 വയസ്സ് വരെ ഒന്നും ഭക്ഷണം ശരിക്കും കഴിക്കാൻ കഴിയാതെ, എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തന്നെ ഏതാണ്ട് ഒരു പ്രത്യേകം മിക്സിയിലിട്ട് അടിച്ചാണ് സാറിന് കഞ്ഞി പോലെ ചോറൊക്കെ കഴിക്കുന്നത്. അത് കഴിക്കണമെങ്കിലും പ്രത്യേക ഒരു മരുന്ന് ഗാർഗിൾ ചെയ്യണം. ഗാർഗിൾ ലോകത്തിൽ തന്നെ ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു അസുഖക്കാരൻ വേറെ കാണില്ല. പക്ഷെ ബ്രദർ അബി ഇന്ന് വർഷങ്ങളായിട്ട് യേശുക്രിസ്തു കൊടുത്ത അത്ഭുത സൗഖ്യത്തിൻ്റെ സാക്ഷിയാണ്. ഈ സാക്ഷ്യം നടക്കുന്നത് ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 11 വർഷങ്ങൾക്ക് മുമ്പാണ്, 2009-2010 കാലഘട്ടത്തിലാണ്. അന്ന് കർത്താവിൻ്റെ കരുണയാൽ തിരുവല്ല സഭയിൽ ശുശ്രൂഷകനായി അവിടെ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുരിശ് കവലയിൽ ഒരു വലിയ ഹോർഡിങ്, ഹെവൻലി ഫീസ്റ്റിന് ഒരു ഹോർഡിങ് വെച്ചിരുന്നു, വലിയൊരു ബോർഡ്. അതിൽ തങ്കുറാറിൻ്റെ ദോസിൻ്റെ പടമുണ്ട്. തൊട്ടു താഴെ തിരുവല്ല ചർച്ചിൻ്റെ എൻ്റെ മൊബൈൽ നമ്പരായിരുന്നു അവിടെ കൊടുത്തിരുന്നത്. വളരെ യാദൃശ്യമായി ഒരു ഫോൺ കോൾ ഒരിക്കൽ എനിക്ക് വരികയാണ്. ഈ ഫോണിൻ്റെ മറുതലയ്ക്ക് ഒരാൾ വ്യക്തമായിട്ട് സംസാരിക്കാൻ കഴിയാതെ, ഫ്ലുവൻസി കുറവാണ്, പറയുമ്പോൾ ഒരു ചെറിയ വായിൽ എന്തോ പ്രോബ്ലം ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവിടുത്തെ ഒരു പ്രസിദ്ധ ഒരു പ്രമുഖ ബാങ്കിൻ്റെ മാനേജരാണ്, അദ്ദേഹം ഒരു ബാങ്ക് മാനേജരും ഒരു MBA ഗ്രാജുവേറ്റുമാണ്, തൻ്റെ വൈഫ് ഒരു ഡോക്ടറാണ്. എന്നാൽ വലിയൊരു പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഇദ്ദേഹം എന്നെ വിളിക്കുകയാണ്, ബ്രദറെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയാണ് അന്ന് സംഭവിച്ചത്. ഇദ്ദേഹത്തിൻ്റെ വായിൽ ഒരേ സമയത്ത് 30-ലധികം അൾസറുകളാണ്. അൾസറുകൾ എന്ന് പറഞ്ഞാൽ, ഒരു അൾസർ നമ്മുടെ നാവിൽ വന്നാൽ, വായിൽ ഒരു ചെറിയ കുരു വന്നാൽ, ഒരു മനുഷ്യന് എത്രമാത്രം ഭീകരമാണ് ആ വിഷയം. എന്നാൽ ആ ഒരേ സമയത്ത് 30-ലധികം അൾസർ വന്നിട്ട് അതിഭീകരമായ ഒരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. തൻ്റെ വായ രാവിലെ തുറക്കാൻ പറ്റുന്നില്ല, ഒരു സ്പൂൺ കൊണ്ട് കുത്തി തുറക്കേണ്ട അവസ്ഥ. മാത്രമല്ല, അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എരിവില്ലാത്ത ഒരു ചോറ് വരെ ഒരു മിക്സിയിൽ അടിച്ച് കഴിക്കേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ മാനസികമായിട്ട് വലിയ തകർച്ചയിലിരിക്കുകയാണ്. 30 വർഷമായിട്ട് അനുഭവിക്കുന്ന ഈ ഭീകര നിമിത്തം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനിലും എല്ലാം വലിയ പ്രശ്നം വന്നു. കുടുംബജീവിതത്തിൽ എല്ലാം സമാധാനമില്ലാതെ തകർന്നാണ് എബിബ്രദറിനെ എന്ന് വിളിക്കുന്നത്. ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നു, അന്ന് എബിബ്രദറിൻ്റെ ഭവനത്തിൽ എത്തുമ്പോൾ അന്ന് ഈ കാര്യം അദ്ദേഹം പറയുകയാണ്. ഞാൻ ഏകദേശം ഒരു 5-6 വയസ്സുള്ളപ്പം വന്നത് എൻ്റെ വായിൽ ഈ മൗത്ത് അൾസർ വരുമായിരുന്നു. തുടക്കത്തിൽ ചെറിയൊരു രീതിയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്, 1-2 അൾസറുമായിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ഈ അൾസറിന്റെ എണ്ണങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. അത് 10-ആയി 15-ആയി. എനിക്കൊരു 36 വയസ്സായപ്പോഴത്തേക്ക് ഏകദേശം ഒരേ സമയത്ത് എൻ്റെ വായിൽ 25 മുതൽ 30 അൾസർ വരെ ഒരേ സമയത്ത് കാണുമായിരുന്നു. ഇത് വല്ലപ്പോഴും ഉള്ളൊരു സമയ കാര്യമല്ല, ഒരു 30 അൾസർ വരെ വരും, പിന്നെ അതൊരു ശകലം കുറയും. കുറയുമെന്ന് പറഞ്ഞാൽ ഒരു 10-15 ആയിട്ട് കുറയും. വീണ്ടും അത് കൂടി ഒരു 25-30 അൾസറായിട്ട് ഒരേ സമയത്ത് നിൽക്കും. ഇങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ. എനിക്ക് ആ സമയത്ത് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, എനിക്ക് ഞാൻ ചെയ്യാത്ത ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. ഞാൻ ജനിച്ച മുളന്നൊക്കെ മധ്യപ്രദേശിലായിരുന്നു. അവിടുന്ന് എല്ലാ ഡോക്ടേഴ്സും എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ചത് മൈസൂരിലായിരുന്നു, അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷം കോട്ടയ്ക്കൽ ആയുർവേദശാല മുതൽ ഏകദേശം അടൂർ വരെ ഉള്ള എല്ലാ പേര് കേട്ട ഡോക്ടേഴ്സും എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പല ഒരു 2-3 വർഷം ട്രീറ്റ് ചെയ്തു. അതിനുശേഷം എല്ലാവരും പറയുന്ന ഒരേ കാര്യമേ ഉള്ളൂ, എന്തുകൊണ്ട് ഈ അസുഖം മാറുന്നില്ലെന്ന് മനസ്സിലാകുന്നില്ല. ഒത്തിരി ടെസ്റ്റ് അവർ എൻ്റെ ശരീരത്തിൽ നടത്തും, അതെല്ലാം വന്നിട്ട് അവസാനം പറയുന്ന എല്ലാ ടെസ്റ്റും നോർമലാണ്, ഒരു ടെസ്റ്റിനകത്ത് ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ അസുഖം എന്തുകൊണ്ട് മാറുന്നില്ലെന്ന് അറിയത്തില്ലെന്നാണ് പറയുന്നത്. ലാസ്റ്റ് ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തത് ലേക്ക് ഷോറിലെ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ്റെ അടുത്തായിരുന്നു ഞാൻ ട്രീറ്റ് ചെയ്തത്. ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ എന്നെ 3 വർഷം ട്രീറ്റ് ചെയ്തു. 3 വർഷം ട്രീറ്റ് ചെയ്തതിന് ശേഷം ഒത്തിരി ടെസ്റ്റ് ചെയ്തു, എല്ലാ ടെസ്റ്റും നോർമലായിരുന്നു. അവസാനം ഡോക്ടറും എന്നോട് പറഞ്ഞത്, എന്തുകൊണ്ട് ഈ അസുഖം മാറുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് പറഞ്ഞത്. ആ സമയത്തേക്ക് എൻ്റെ സിറ്റുവേഷൻ ഇത്ര വേഴ്സായെന്ന് പറഞ്ഞാൽ, എനിക്ക് അറ്റ് എ ടൈം 25-30 അൾസർ വരുമ്പോഴത്തേക്ക് എനിക്ക് പലപ്പോഴും കുറച്ച് നേരം സംസാരിക്കാതെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ അൾസറൊക്കെ ചുണ്ടയിലും നാക്കിലും അതങ്ങ് പൊട്ടിപ്പിടിക്കും. പിന്നെ വാ തുറക്കാൻ ബുദ്ധിമുട്ടാണ്. അതേസമയം സംസാരിക്കാനോ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനോ എരിയോ പുളിയോ ഒന്നും വായിൽ തൊടാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
പല ദിവസങ്ങളിൽ നേരത്തെ നവീൻ ബ്രദർ പറഞ്ഞ പോലെ ഞാൻ ചോറ് കഴിക്കുന്നത് ചോറും തൈരും കൂടി മിക്സിക്കകത്തിട്ട് അടിച്ച് ജ്യൂസ് പോലെയായിരുന്നു കുടിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എബി ബ്രദറെ, അന്ന് ബ്രദർ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ട്. ഒരു ലിക്വിഡ് എന്തോ അകത്തേക്ക് കഴിക്കുമ്പോൾ ഏതാണ്ട് 15 മിനിറ്റോളം ഈ അന്നനാളവും വായും മരച്ചു പോകുന്നൊരു അനുഭവം, അങ്ങനെയാണ് ഭക്ഷണം. അത് ശരിയാണോ? ഓർമ്മയുണ്ടോ ആ കാര്യം? ശരിയാ ബ്രദറെ. ലാസ്റ്റ് ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ എനിക്ക് ലക്ഷോറിൽ നിന്ന് ഒരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് എന്ന് പറഞ്ഞാൽ ഈ അസുഖം മാറാൻ വേണ്ടിയിട്ടുള്ള മരുന്നല്ല. അത് മരുന്ന് വായിലൊഴിച്ച് ഗാർഗിൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ ചുണ്ട് മുതൽ തൊണ്ട വരെ അണ്ണാക്ക് വരെ 15 മിനിറ്റത്തേക്ക് അങ്ങ് മരവിക്കും. ആ സമയത്ത് വേദന അറിയത്തില്ല, വേറെ ഒരു സെൻസ് ടേസ്റ്റ് അറിയത്തില്ല, വേദന അറിയത്തില്ല, ഒരു സെൻസേഷനും ഇല്ല. ആ സമയത്താണ് ഞാൻ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ആ തുടക്കത്തിൽ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നാട്ടിൽ കേരളത്തിലായി ആ മരുന്ന് കിട്ടുമായിരുന്നു. പിന്നെ അതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ഇവിടെ കേരളത്തിൽ നിർത്തിപ്പോയി. ആ സമയത്ത് ഞാൻ എൻ്റെ ബ്രദർ ആ സമയത്ത് ചെന്നൈയിലായിരുന്നു ഉണ്ടായിരുന്നത്. ചെന്നൈയിൽ ഈ മരുന്ന് കിട്ടുമായിരുന്നു. അപ്പം ചെന്നൈയിൽ നിന്ന് ഓരോ കേസ് ഓരോ മാസത്തിൽ 1-2 കേസ് വീതം മരുന്ന് മേടിച്ച് എനിക്ക് കൊറിയർ ചെയ്ത് തരുമായിരുന്നു. ആ 3 നേരം ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ മരുന്ന് വായിലൊഴിച്ച് ഗാർഗിൾ ചെയ്ത് ഉമ്പഴത്തേക്ക് അതിന്റെ ഒരു എഫക്റ്റ് ഒരു 20 മിനിറ്റോളം നിൽക്കും. ഈ 20 മിനിറ്റിനുള്ളിൽ ഞാൻ ഭക്ഷണം കഴിക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥ. ഈ 20 മിനിറ്റ് ഒരു മരിച്ചിരിക്കുന്നവരുള്ള സമയത്താണ് ബ്രദർ ഭക്ഷണം കഴിക്കുന്നത്. ശരിയാ ബ്രദറെ. അപ്പൊ ആ ഭക്ഷണം തന്നെ രുചി കാണുമോ അന്നേരം അത് കഴിക്കുന്ന സമയത്ത്? ഇല്ല ബ്രദറെ, ഒരു രുചിയും കാണത്തില്ല, ടേസ്റ്റ് കാണത്തില്ല, എനിക്ക് വേദന അറിയത്തില്ല ആ സമയത്ത്. കാരണം ഇത് മരവിച്ചിരിക്കുവാണ്. ഓക്കെ, തുടർന്നോളൂ. ടേസ്റ്റ് പോലും ടേസ്റ്റും അറിയത്തില്ല, വേദനയും ആ സമയത്ത് കാണത്തില്ല. ഈ നവീൻ ബ്രദറുമായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു സ്ഥിതിയാണോ? ആയിരുന്നു ബ്രദറെ. ഞാൻ നവീൻ ബ്രദറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇതേ സ്ഥിതിയിലായിരുന്നു. ഇവൻ ഞാൻ ആ ജോലിക്ക് പോകുമ്പോൾ പോലും ഞാൻ ഈ മരുന്നുമായിട്ട് പോകുമായിരുന്നു. കാരണം ഞാൻ സെയിൽസിലാണ്. ആ സമയത്ത് തിരുവല്ലയിൽ ഒരു ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ് അല്ലേ? അതെ തന്നെ. ഏത് ബാങ്കിലാ? ഞാൻ HDFC ലൈഫ് ഇൻഷുറൻസിലായിരുന്നു. HDFC ലൈഫ് ഇൻഷുറൻസിന്റെ ബ്രാഞ്ച് മാനേജർ ആയിരുന്നു. ആ സമയത്ത് ഞാൻ നവീൻ ബ്രദറിനെ ഈ ബോർഡിലെ നമ്പർ കണ്ടാണോ വിളിക്കുന്നത്? അത് തന്നെ. ഞാൻ ഒരു ദിവസം അവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് ഓഫീസിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ ഈ ബോർഡ് കണ്ടു. നമ്മുടെ കുരിശുവലയിൽ CP ടവർസിന്റെ മേളില് ഒരു ബോർഡ് ഉണ്ടായിരുന്നു. ആ ബോർഡ് കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ അങ്ങനെ ബോർഡ് കണ്ട് ഞാൻ ഓഫീസിൽ പോകുന്ന വഴിക്കാണ്, ഞാൻ ഓഫീസ് ചെന്നിട്ടാണ് ഞാൻ നവീൻ ബ്രദറിനെ വിളിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് അന്ന് വീട്ടിലെത്തി പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധൈര്യപ്പെട് ബ്രദറെ, യേശുവിനല്ല സാധ്യമായിട്ടൊന്നുമില്ല. എൻ്റെ സാക്ഷിയൊക്കെ പറഞ്ഞു, കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, യേശു ചെയ്ത കാര്യമൊക്കെ. അന്ന് ആദ്യമാണ്, ഇത് ഒരു ന്യൂകമറാണ്. സുവിശേഷമെല്ലാം പറഞ്ഞ ശേഷം ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം അത് ബ്രദർ തന്നെ പറഞ്ഞാൽ നല്ലതാണ്. ബ്രദറെ, നവിൻ ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു 3-4 വാചകം പ്രാർത്ഥിച്ചതിന് ശേഷം പെട്ടെന്ന് നവിൻ ബ്രദർ നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു, കർത്താവ് പറയുന്നുണ്ട് എബിയെ ഇന്ന് സൗഖ്യമാക്കുമെന്ന്. പക്ഷെ എന്റെ ഉള്ളിൽ കർത്താവ് പറയുന്നു, എബി ബ്രദറിന്റെ ഉള്ളിൽ ഒരു ഭയമുണ്ട്. അങ്ങനെ ഭയമുണ്ടോ, ഇത് വീണ്ടും വരുമെന്നുള്ള ഭയമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ശരിയാ ബ്രദറെ, എനിക്ക് 30 വയസ്സായ ഈ അസുഖം തുടങ്ങിയിട്ട് 30 വർഷമായി തുടങ്ങിയിട്ട്, ഈ അസുഖം തുടങ്ങിയിട്ട്. എന്റെ അസുഖം കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഞാൻ ഒത്തിരി ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഈ അസുഖം കൂടിയതേ ഉള്ളതുകൊണ്ട് ഇനിയും ഇത് കൂടുമോ എന്നുള്ള ഒരു ഭയമുണ്ട്. അവസ്ഥ വളരെ മോശമാണ്. അന്ന് വാസ്തവത്തിൽ എന്റെ അകത്ത് പരിശുദ്ധാത്മാവ് പറഞ്ഞത്, ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഫീഡ് ചെയ്തിരിക്കുകയാണ്, ഡിസംബറിൽ ഇത് സൗഖ്യമായാലും ജനുവരി ആകുമ്പോൾ ഇത് വരും എന്ന് ഇദ്ദേഹം തന്നെ. ഇദ്ദേഹത്തിൻ്റെ അനുഭവമാണത്. വർഷങ്ങളായിട്ട് 30 വർഷത്തെ അനുഭവം ഇതാണ്. ചെറിയൊരു ആശ്വാസം കണ്ടാലും അടുത്ത ഡിസംബറിൽ സൗഖ്യമായി. പക്ഷേ സംഭവിക്കുന്നത് എന്നുവെച്ചാൽ, ജനുവരി ആകുമ്പോൾ എനിക്കിത് വരുമെന്ന് ഇദ്ദേഹം തന്നെ ഭയപ്പെടുകയും അത് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അത് മാറത്തില്ല, വരുമോ എന്നുള്ളൊരു അവിശ്വാസം കിടക്കുന്നു എന്ന് പരിശുദ്ധാത്മാവിൻ്റെ അകത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രദറെ, ഇങ്ങനെയൊരു കാര്യം ആത്മാവിനോട് പറഞ്ഞു സത്യമാണോ? അതേ ബ്രദറെ, ഞാനിതിനെ ഭയപ്പെടുകയാണ്, ഇത് മാറത്തില്ലെന്ന് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കി പഠിപ്പിച്ചു വെച്ചിരിക്കുക. ഞാൻ പറഞ്ഞു, അതാണ് എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞത്. കൈ വെച്ചപ്പോൾ തോസിഡറെ ഭയത്തെ ശ്വാസിക്കാനാണ് പറയുന്നത്. ഇത് രോഗസൗഖ്യത്തിനല്ല എന്നോട് പറയുന്നത്. എൻ്റെ അകത്തൊന്നും ആരോ പറയാം, ഭയം ഭയത്തെ ശ്വാസിക്കും.
അന്ന് ഇദ്ദേഹം ഇത് പറയുമ്പോൾ ഞാൻ പറഞ്ഞു അത് തന്നെയാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. ഇന്ന് ഈ പകൽ വിശ്വസിക്കാവ് ബ്രദറെ, ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ബ്രദറിൻ്റെ ഉള്ളിലുള്ള ഭയത്തിൻ്റെ ആ ദുഷ്ടപിശാജ്, ആ ഭയത്തിൻ്റെ ഒരു ദുരാത്മാവാണ്, അതൊരു നെഗറ്റീവ് സ്പിരിറ്റാണ്, അത് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ മാറുമെന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് കൽപ്പിച്ചു ഒരൊറ്റ പ്രാർത്ഥനയായിരുന്നു സോസ്രദറെ. പിറ്റേന്ന് തന്നെ ഇദ്ദേഹം നോക്കുമ്പോൾ വളരെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് എത്ര എത്ര അൾസറായിരുന്നു. 3 ദിവസം കൊണ്ടാണ് പരിപൂർണ സൗഖ്യം ഉണ്ടാകുന്നത്. നവിൻ ബ്രദർ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നുണ്ട് കർത്താവ് കള്ളം പറയത്തില്ല, കർത്താവ് സൗഖ്യമാക്കുമെന്ന് നവിൻ ബ്രദറിൽ കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗഖ്യമാക്കുക തന്നെ ചെയ്യും. പക്ഷെ ഞാൻ നാളെ വേറെ ഒരു വ്യക്തിയോട് ഇത് പറഞ്ഞാല് ആരും വിശ്വസിക്കത്തില്ല. ഒരു മനുഷ്യന്റെ വായിൽ 30 അൾസർ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത്, കാരണം ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിനെ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. അന്ന് ഞാൻ ഒരു സാക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഫോണിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ് സ്ക്രീനിൽ കാണുന്നത്. ബ്രദർ പ്രാർത്ഥിച്ച സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വേറെ ഒരു ഫീലിംഗ് ഒന്നും തോന്നിയില്ല. പക്ഷെ എന്റെ ഉള്ളിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു കർത്താവ് സൗഖ്യമാക്കും എന്ന് പറഞ്ഞാൽ സൗഖ്യമാക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിനൊരു സാക്ഷ്യം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നത്. ഈ ഫോട്ടോയ്ക്കകത്ത് ആ റൗണ്ട് ചെയ്തിരിക്കുന്ന എണ്ണുവാന്നുണ്ടെങ്കിൽ 19 അൾസർ ആ ഫോട്ടോയ്ക്കകത്ത് തന്നെ കാണാം. ബാക്കിയുള്ള നാവിന്റെ അടിയിലും കവളയിലുമാണ്, അത് ഫോട്ടോയ്ക്കകത്ത് വന്നിട്ടില്ല. അന്ന് 27 അൾസർ ഉണ്ടായിരുന്നു എന്റെ വായിൽ. ഈ അന്ന് ഞാൻ വിശ്വസിച്ച് രാത്രി കടന്നു. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഈ 27 അൾസർ അതേപടി ഉണ്ട്, ഒറ്റ ഒണ്ണം പോലും കുറഞ്ഞിട്ടില്ല, ഫുൾ അതേപടി ഉണ്ട്. പക്ഷെ എനിക്ക് അധ്യായ വേദനയുമാണ്, നിൽക്കുന്നുണ്ട്, അതേ അവസ്ഥയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല, കർത്താവ് കള്ളം പറയത്തില്ല, കർത്താവ് സൗഖ്യമാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗഖ്യം. ഒരു വിശ്വാസിയല്ല, അത്യാവശ്യം പ്രാർത്ഥിക്കുന്നൊക്കെ ഉള്ള ഒരു അനുഭവം ഉള്ള ഒരാളാണ്, രക്ഷയുടെ അനുഭവത്തിലുള്ളതല്ല, ജ്ഞാനപ്പെട്ട ആളല്ല, അല്ല അല്ല. അപ്പൊ എങ്കിലും ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അറിയാം. എന്നാലും ഫോട്ടോ എടുത്തു വെച്ച വിശ്വാസത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം. അത് തന്നെ ഒരു വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണല്ലോ. ആ പറഞ്ഞു ബ്രദർ. അന്ന് ബ്രദറെ സെക്കൻഡ് ഡേ ഫുൾ ഡേ ഞാൻ വേദന സഹിച്ചു, അധ്യായ വേദനയായിരുന്നു. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നില്ല കർത്താവ് കള്ളം പറയത്തില്ല, സൗഖ്യമാക്കി ആക്കി കഴിഞ്ഞു എന്നെ. പിറ്റേ ദിവസം രാവിലെ എണീച്ചപ്പോഴത്തേക്ക് എന്റെ വേദന കുറഞ്ഞു, ഈ അൾസർ എല്ലാം ചൊങ്ങി. പിന്നെ ഒരു 2-3 ദിവസം കൊണ്ട് അത് പൂർണ്ണമായിട്ട് കരിഞ്ഞു മാറി. പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. എനിക്ക് ഒന്നുകൂടെ കണ്ടാക്കൊള്ളാം. ഇതിനകത്ത് അത്ഭുതം, ഇതിന്റെ അത്ഭുതം തോസുഡറെ, ഈ 3-ാം പൊക്കം ഉണ്ടായിരുന്ന 27-ലധികം അൾസർ പരിപൂർണമായി സൗഖ്യമായി. എന്നാൽ അദ്ദേഹത്തിന്റെ അതൊന്നും അല്ല ഇതിന്റെ ഭയങ്കര ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അതിനുശേഷം അന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി കർത്താവ് ഒരു വഴി തുറന്നു. അടുത്ത ആഴ്ച ദോഹയിലേക്ക് ഇദ്ദേഹത്തിന് ഒരു ജോലി കിട്ടി, ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു കസിന്റെ വഴി തുറക്കുവാണ്. അപ്പം മാർച്ചിലാണ് ഞാൻ ദോഹയിൽ വരുന്നത്. 1 മാസം തികഞ്ഞില്ല, അതിനുള്ള ഞാൻ ഇവിടെ ദോഹയിൽ വന്നു. വന്ന സമയത്ത് ഞാൻ ഈ വർഷങ്ങൾ കൊണ്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ എനിക്ക് ആ സമയത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്നാലും ഞാൻ ഒരു മരുന്ന് ഉണ്ട്, ഞാൻ ഒരു കേസ് ഈ വായിലൊഴിക്കുന്ന ഗാർഗിൾ ചെയ്യുന്ന മരുന്നുമായിട്ടാണ് ഞാൻ ദോഹയിലേക്ക് വരുന്നത്. ഏകദേശം ഒരു 10-25 കുപ്പിയോളം ഉണ്ട്. ചെറിയൊരു അവിശ്വാസത്തിന്റെ ലൈനോടെ വന്നു എങ്ങാനും. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ബാംഗ്ലൂരാണ് ഈ മരുന്ന് കിട്ടുന്നത്, ഇത് കേരളത്തിൽ എങ്ങും കിട്ടത്തില്ല, ദോഹയിൽ ഒട്ടും കിട്ടത്തില്ല. അഥവാ ഇദ്ദേഹം ഭയപ്പെടുകയാണ് എന്തേലും ഒരു കാരണത്തിൽ വിഷയം വന്നാൽ ഇത് എങ്ങനെ എനിക്കിത് ഈ മരുന്ന് കിട്ടും, ആകെ ബാംഗ്ലൂർ മാത്രം, അതും കൊറിയറിൽ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇദ്ദേഹം എന്ന് വെച്ചാല് ചെറിയൊരു അവിശ്വാസം വന്നോണ്ട് ഈ കുറച്ച് മരുന്നിന്റെ കുപ്പിയും എടുത്തുകൊണ്ടാണ് ദോഹയ്ക്ക് വരുന്നത്. ഏകദേശം ഒരു മാസത്തോളം വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് ഒരു ദിവസം ഇതേപോലെ വായില് കുറെ അൾസർ പെട്ടെന്ന് വന്നു. അപ്പം ആ സമയത്ത് എന്റെ വായിലൊരു 15 അൾസർ ഉണ്ട്, നല്ല ഭയങ്കര വേദന. ഇന്നത്തേക്ക് എത്ര വർഷം മുമ്പ് ഈ ദോഹ വെച്ചത്? 11 വർഷം ദോഹ വെച്ച്, ഇപ്പൊ ഒരു 11 വർഷമായി. 11 വർഷമായി. അന്ന് ഞാൻ ദോഹയിൽ വന്ന് ഇങ്ങനെ വായിൽ പെട്ടെന്ന് കുറെ അൾസർ വന്നു. ആ സമയത്ത് ഭയങ്കര വേദന. അപ്പം എന്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട് മരുന്ന് ഇരിപ്പുണ്ടല്ലോ, വെറുതെ എന്തിനാ വേദന സഹിക്കുന്നത്, മരുന്ന് ഇരിപ്പുണ്ടല്ലോ, അപ്പം അത് എടുത്ത് ഉപയോഗിച്ചാ മതിയല്ലോ, അതിനാണല്ലോ മരുന്ന് കൊണ്ടുവന്നത്. പക്ഷെ എന്റെ ഉള്ളിൽ നിന്ന് വേറൊരു ശബ്ദവും ഞാൻ കേൾക്കുന്നുണ്ട്, ഇല്ല കർത്താവ് സൗഖ്യമാക്കിയതാണ്, ഇനിയും അതിന്റെ മരുന്നിന്റെ ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ എനിക്ക് വേദന ഭയങ്കരമായിട്ട് വേദനയും ഉണ്ട്. അപ്പം വീണ്ടും വീണ്ടും ഈ ഒരു ശബ്ദം കേൾക്കുവാണ് ഞാൻ മരുന്ന് ഇരിപ്പുണ്ടല്ലോ, എന്നാ എടുത്ത് ഉപയോഗിക്കരുതോ.
ഞാൻ പെട്ടെന്ന് ചെയ്തെന്ന് പറഞ്ഞാല് എന്റെ ഒരു അന്ന് ഒരു 25-30 കുപ്പിയോളം ഉണ്ട്, ഒരു കേസ് മരുന്നുണ്ട്. ഈ മൊത്തം ഒരു കേസ് മരുന്ന് ഞാൻ പൊട്ടിച്ചിട്ട് വാഷ് മെഷീനകത്ത് അങ്ങ് ഒഴിച്ചു കളഞ്ഞു. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. അതായത് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ രണ്ട് കാര്യം പറയുന്നു. ഒന്ന്, നീ എന്തിന് വേദന സഹിക്കണം, നീ എടുത്ത് കുടിക്കാൻ ആരോ പറയുന്നു. പക്ഷെ അതേ മനസ്സിലോട്ട് വേറൊരു ശബ്ദം പറയുകയാണ്, നീ വിശ്വാസത്തിന്റെ, നിന്നെ ഞാൻ സൗഖ്യമാക്കിയതാണെങ്കിൽ ആ സൗഖ്യം പൂർണ്ണതയുള്ളതാണ്, നീ വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി ചെയ്യാൻ ആരോ മറ്റൊരു ശബ്ദത്തോടെ കേൾക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ വിശ്വാസമാണ് അതേലാണ് ഇന്ന് എത്ര വർഷമായി, 11 വർഷമായിട്ട് ഒരു അൾസർ പോലും ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇത് കണ്ടിട്ട് ഇത് എന്തുവായി സംഭവിക്കുന്നത്. എന്തൊരു വിശ്വാസം എന്ന് പറഞ്ഞാല് ഒന്ന് നോക്കണം, ഒരു സാധ്യതയിൽ ഈ കുപ്പി മരുന്ന് പൊട്ടിച്ചാൽ പിന്നെ ഒരു സാധ്യതയിൽ കിട്ടും. പക്ഷെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഒരു ആ ഗ്രാഫ് പൊങ്ങിയ എത്രമാത്രം വിശ്വാസമാണ്. വിശ്വാസത്താൽ അത്രയും കുപ്പി ഒരു കേസ് മരുന്ന് എടുത്ത് പൊട്ടിച്ച് വാഷ് ബേസിനിൽ അടിച്ച് പൊട്ടിച്ചിട്ട് അത് മൊത്തം വാഷ് ബേസിനിൽ ഒഴുക്കി കളഞ്ഞിട്ട് ഒരു കർത്താവ് ഇല്ല, യേശു പൂർണ്ണനാണെങ്കിൽ നീ തന്ന സൗഖ്യവും പൂർണ്ണതയുള്ളതാ, ഞാനത് ക്ലെയിം ചെയ്യാന്ന് പറഞ്ഞു തോമസ്ഡർ. അന്ന് മുതൽ ഇന്ന് വരെ 11 വർഷത്തിനിടയ്ക്ക് ഒരൊറ്റ അൾസർ പോലും ഇല്ലാതെ ഈ മകനെ കർത്താവ് പൂർണ്ണ സൗഖ്യം കൊടുത്തു. ഇല്ല ബ്രദറെ, ഞാൻ എന്റെ 5-6 വയസ്സുള്ള മുതല് 36-ാമത്തെ വയസ്സ് വരെ 30 വർഷം 365 ദിവസം മരുന്ന് കഴിച്ച ഒരു വ്യക്തിയാണ്. 30 ഇയർസ് 365 ഡേയ്സ് മരുന്ന് കഴിച്ച വ്യക്തിയാണ്. പക്ഷെ കഴിഞ്ഞ ഒരു 11 വർഷമായിട്ട് ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒരു മരുന്ന് ഇന്നുവരെ ഞാൻ കഴിച്ചിട്ടില്ല.